ഇന്നത്തെ ഈ ഡിജിറ്റൽ വേൾഡിൽ സൈബർ ക്രൈംസ് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹൈ ഡിമാൻഡ് ഉള്ള കരിയർ ഏതാണെന്നറിയാവോ? സൈബർ സെക്യൂരിറ്റി ആൻഡ് എത്തിക്കൽ ഹാക്കിംഗ്. ഹൈ സാലറി ജോബ്, ഇന്റർനാഷണൽ കരിയർ, ഇതെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് നേടാം, അതും ചുരുങ്ങിയ സമയം കൊണ്ട്. എങ്ങനെയാണെന്നല്ലേ? Join our ethical hacking master class. Celio Solutions will help you unlock the hacker mindset ethically. Microsoft Azure, Microsoft 365, Microsoft Intune, AWS എന്നീ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് കോഴ്സുകൾ Celio Solutions പ്രൊവൈഡ് ചെയ്യുന്നു. കൂടാതെ CCNA, CCNP, MCSA, AI Essentials, Firewall, Advanced Python തുടങ്ങി മറ്റ് നിരവധി കോഴ്സുകളും ലൈവിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റിയുടെ സഹായത്തോടെ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാം. ഏറ്റവും പുതിയ ടൂളുകളും ടെക്നോളജികളും ഉപയോഗിച്ചുള്ള പ്രാക്ടിക്കൽ oriented classes Celio Solutions ന്റെ മറ്റൊരു പ്രത്യേകതയാണ്. No prior experience? No problem. We start from scratch and build you up to a pro level. For more details, contact us now.